ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് കോട്ടയം പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വണ്ടി ഫ്രണ്ടിൽ പോകുന്നത് കണ്ടത്. എന്താണെന്നല്ലേ, ഇതിന് പിറകെ എഴുതി വെച്ചിട്ടുണ്ട് എക്സ്പ്ലോസീവ് ഡേഞ്ചർ. അതായത് എന്തോ പൊട്ടുന്ന ഐറ്റമാണ് സാധനം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇത് ഭാരത് ബെൻസിന്റെ വണ്ടിയാണ്. വളരെ ചെറിയ വീൽ ബേസ് ഉള്ളൊരു വാഹനമാണ്. ബാക്കിൽ ABS എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ പിറകെ ഇവിടെ സ്വല്പം അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ താഴെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു ആർ ഫോളോയിങ് ദ മോസ്റ്റ് എഫിഷ്യന്റ് ട്രക്ക് അവൈലബിൾ. അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ഇതൊക്കെയാലും ഇതിന്റെ പിറകെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു കഴിയുമ്പോൾ കുറച്ച് ടെററാണ്. ഓൾ ഇന്ത്യ പെർമിറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് എഴുതിയിട്ടുണ്ട്. എക്സ്പ്ലോസീവ്സിനായിരിക്കും എന്ന്. പാറമടയിലോട്ടാണ് സാധനം പോകുന്നത് എന്നാണ് തോന്നുന്നത്. ഇതൊക്കെ നൈസ് ആയിട്ടുണ്ട് കേട്ടോ.